കാര്യമില്ലാന്ന് ഞാൻ കരുതുന്നു. സ്റ്റാർട്ടിങ്ങിൽ ആ വിഷ്വൽസും എൻ്റെ ഈ ഒരു പാട്ടൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമ്മുടെ വീടിന് അടുത്തുള്ള ബീച്ചായ വർക്കല ബീച്ചിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂസാണ് കേട്ടോ, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ബീച്ചിന് മുന്നേ പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് അവിടെ ക്ഷേത്രമുണ്ട്, ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ വരുമ്പോൾ അവിടെ കയറാറുണ്ട്, ഇത്തവണ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫാമിലി ഉണ്ട്, അച്ഛനും അമ്മയും സിസ്റ്ററും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കൂടുതൽ വിഷ്വൽസ് കാണാം. നമ്മൾ വർക്കല ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ബലികർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ബലികർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണ്. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് നമുക്ക് പോവാം. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന്. അപ്പോൾ നമുക്ക് ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നടന്നാലോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു ബീച്ചാണ് നമ്മുടെ വർക്കല ബീച്ച്. ഇത്രയും ഭംഗിയുള്ളൊരു ബീച്ചിൽ എങ്ങനെ വരാതിരിക്കുമല്ലേ? അപ്പോൾ ഒറ്റത്തവണ വന്നിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും തേടിപ്പിടിച്ച് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. ഞാനും എൻ്റെ ഫാമിലിയും ഉണ്ട്, അച്ഛനും അമ്മയും സിസ്റ്ററും ഞാനും പിന്നെ കുട്ടികളുമാണ് ഉള്ളത്. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, ഒരു വൈകുന്നേരമാണ് കേട്ടോ, ഒരു 4 മണി സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നല്ല മഴയൊന്നും ഇല്ലാത്തൊരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി കുറച്ചും കൂടി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
കുറേ നേരം നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് അർമാദിച്ചതിന് ശേഷം വിചാരിച്ചു ഒന്ന് നടക്കാന്ന്. അപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് നടന്ന് കാഴ്ചകൾ കാണാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് നടന്നതിന് ശേഷം വിചാരിച്ചു ഒന്ന് ഇവിടെ ഒന്ന് ഇരിക്കാമെന്ന്. അപ്പോൾ കുട്ടികൾ മണ്ണിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വന്നപ്പോൾ തന്നെ. അപ്പോൾ അവർക്ക് ആ ഒരു ടൈം മണ്ണിൽ കളിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു. താജ്മഹലോ കൊട്ടാരമോ ഒക്കെ പണിയുന്നുണ്ട് അവിടെ. അപ്പോൾ അവരെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സൺസെറ്റ് കാണാനൊന്നും നിന്നില്ല. അതിനു മുന്നേ ഞങ്ങൾ മടങ്ങി, കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സൺസെറ്റ് കാണാൻ നിന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു ബീച്ച് വ്യൂ ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നമ്മൾ ഈ ഗോൾഡൻ ഷാഡൽ ഫാമിലിയിൽ മെമ്പേഴ്സ് ആവാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.